പിണ്ണാക്ക് മാത്രല്ല പരുത്തിക്കുരുണ്ട്. പരുത്തിക്കുരു ഉണ്ടെന്ന്. പിണ്ണാക്കും പരുത്തിക്കുരും പശുവിന് കൊടുക്കണ കേട്ടിട്ടില്ലേ? ഞങ്ങളുടെയിലൊന്നും ഇട്ടില്ല, നിങ്ങൾക്ക് മാത്രം ഇട്ടു. ആ കുറച്ച് സർവ് ചെയ്തപ്പോഴേ കുട്ടി ഇത്ര എനർജിയുള്ള കുട്ടിയുടെ കുറച്ച് അത് കഴിഞ്ഞ് എണീച്ച് വരുമ്പോ എല്ലാ പ്ലേറ്റും അടുക്കി പൊറുക്കി വെക്കും. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞു, നിങ്ങളെ ഇവിടെ കുറിച്ച് നിങ്ങൾ വരുന്നവൻ. അപ്പൊ ഇത് എവിടെ സ്ഥലം എന്തായിട്ട് പറയൂ? ഇത് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി. അപ്പൊ നമ്മുടെ നെല്ലിയാമ്പതിയിലാണ് ഇന്ന. അടിപൊളി ഒരു ടൂറിലാണ്. Oh my god, very good climate. അടിപൊളി ക്ലൈമറ്റ്. ചായ തോട്ടം. എന്താ ചായ തോട്ടം? തേയിലത്തോട്ടം. തേയില പറിക്കാൻ ഒരു വെള്ളച്ചാട്ടം. Oh my god, wonderful view. Beautiful ആണ്.